നമസ്കാരം. സെൻറ്റ് മേരീസ് ഐ ടി ഐ കാച്ചേരിയുടെ ഓൺലൈൻ ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മെക്കാനിക് മോട്ടോർ വെഹിക്കിൾ സെക്കൻഡ് ഇയർ ട്രേഡ് തിയറി ഓൺലൈൻ ക്ലാസ് 21 എയർ കണ്ടീഷനിങ്ങിൻ്റെ രണ്ടാമത്തെ ഭാഗം. അടുത്തതായിട്ട് കണ്ടൻസർ. The condenser is very similar to evaporator except for the fact it is used to cool the refrigerant, that is hot refrigerant. Vapor is converted into liquid by air flowing over the tubes also made of brass, copper or aluminum. ബ്രാസ്, കോപ്പർ, അലുമിനിയം മുതലായ ട്യൂബുകൾ കൊണ്ട് നിർമ്മിച്ചിരിക്കുന്ന ഒരു ഉപകരണമാണ് കണ്ടൻസർ. ഇത് ഇവാപ്പറേറ്റർ പോലെ തന്നെയാണ്. നമുക്ക് ചൂടി സമീപമായിട്ട് പറയാൻ എനിക്ക് തോന്നുന്നു അത് റേഡിയേറ്ററിനോട് തുല്യമാണ്. റേഡിയേറ്ററിനകത്ത് വെള്ളം നമ്മൾ ചൂടുവെള്ളം കടത്തിവിട്ട് എയർ അടിച്ച് നമ്മൾ തണുപ്പിക്കണം. അതേപോലെ തന്നെ ഇവിടെ ലിക്വിഡ് കംപ്രസ് ചെയ്ത് ഹൈ ടെമ്പറേച്ചർ ഹൈ പ്രഷർ ആകുമ്പോൾ അതിന് രണ്ടാമതൊന്ന് തണുപ്പിക്കുക. അതാണ് ഇവിടെ ഇത് ചെയ്യുന്നത്. ദ ഫങ്ഷൻ ഓഫ് ദി കണ്ടൻസർ ഈസ് ടു കൂൾ ദ ഹോട്ട് റെഫ്രിജറന്റ് വേപ്പർ എൻഷുറിങ് ഇറ്റ് കണ്ടൻസസ് ഇറ്റ് ടു ലിക്വിഡ്. കംപ്രസറിൽ വെച്ച് റെഫ്രിജറന്റിനെ ഹൈ പ്രഷർ ചെയ്ത് അതിനെ വേപ്പറാക്കി മാറ്റി, അല്ല ഹൈ പ്രഷർ ചെയ്ത് അതിനെ ലിക്വിഡാക്കി മാറ്റി. ആ ലിക്വിഡിൻ്റെ ചൂട് എടുത്ത് കളഞ്ഞ് അതിനെ ബാഷ്പീകരിപ്പിക്കാനായിട്ട് അത് കാരണമാവും. അതായത് ദ ഫങ്ഷൻ ഓഫ് ദ കണ്ടൻസർ ടു കൂൾ ദ ഹോട്ട് റെഫ്രിജറന്റ് വേപ്പർ എൻഷുറിങ് ഇറ്റ് കണ്ടൻസസ് ഇൻ ടു എ ലിക്വിഡ്. അത് വീണ്ടും അത് ലിക്വിഡ് സ്റ്റേജിലേക്ക് മാറ്റുകയാണ് തണുപ്പിച്ചിട്ട്. ഹൈ പ്രഷറുള്ള റെഫ്രിജറന്റിനെ തണുപ്പിച്ചത് ലിക്വിഡാക്കി മാറ്റും. ഹൈ പ്രഷർ ഹൈ ടെമ്പറേച്ചറുള്ള റെഫ്രിജറൻ്റാണ് നമ്മൾ കണ്ടൻസറിലേക്ക് എത്തിക്കുന്നത്. അവിടെ വെച്ച് അതിനെ തണുപ്പിക്കുക ചെയ്യുന്നത്. കണ്ടൻസ് ചെയ്യിക്കും. കണ്ടൻസ് ചെയ്ത് ലിക്വിഡാക്കി അതിനെ മാറ്റും. കണ്ടൻസർ റിസീവ്സ് റെഫ്രിജറന്റ് വേപ്പർ ഫ്രം ദി കംപ്രസർ അണ്ടർ ഹൈ പ്രഷർ. ഹൈ പ്രഷറിലുള്ള റെഫ്രിജറന്റ് എന്ന് പറഞ്ഞാൽ ഇതിൽ തണുപ്പിക്കാൻ ഉപയോഗിക്കുന്ന R134A എന്ന് പറഞ്ഞ റെഫ്രിജറന്റ്, അല്ലെങ്കിൽ ഏതാണോ അതിൽ ഉപയോഗിക്കുന്ന റെഫ്രിജറന്റ്, അതിനെ കംപ്രസർ ഹൈ പ്രഷർ ചെയ്ത് അതിനെ ടെമ്പറേച്ചറും കൂട്ടിയിരിക്കുന്നുണ്ടാവും. അതിന് നമ്മൾ ഇവിടെ വെച്ച് ആ വേപ്പറിനെ കംപ്രസ് ചെയ്ത് വേപ്പറിനെ ഹൈ പ്രഷറിലുണ്ടായി വേപ്പറിനെ തണുപ്പിക്കണം. അപ്പോൾ കണ്ടൻസർ റിസീവ് ചെയ്യുന്നത് റെഫ്രിജറന്റ് വേപ്പർ റെഫ്രിജറൻ്റാണ്. എവിടെ നിന്ന് വരുന്നത്? കംപ്രസറിൽ നിന്ന് വരുന്നത്. ദ റെഫ്രിജറന്റ് വേപ്പർ എൻറ്റേഴ്സ് ഇൻ ടു ദ ടോപ്പ് ഓഫ് ദി കണ്ടൻസർ ആൻഡ് ഫ്ലോസ് ഡൗൺ ത്രൂ ദി കണ്ടൻസർ ട്യൂബ്. കണ്ടൻസറിന് മുകളിലേക്ക് AC കംപ്രസറിൽ നിന്ന് വന്ന റെഫ്രിജറന്റ് മുകളിലേക്ക് എത്തും. A cool air passes the condenser fins the refrigerant is cooled and it condenses before leaving the bottom of the condenser as liquid. മുകളിൽ ഗ്യാസായിട്ട് വന്നിട്ടുള്ള ഹൈ ടെമ്പറേച്ചറിൽ വന്ന ഗ്യാസായ റെഫ്രിജറന്റ് മുകളിൽ നിന്ന് താഴേക്ക് വീഴുന്നതോടുകൂടി അതിൻ്റെ ഉള്ളിലൂടെ ഒരു ഫാനുണ്ട്. ആ ഫാൻ വെച്ച് എയർ അടിച്ച് അതിനെ തണുപ്പിക്കും. അപ്പോൾ അതിൻ്റെ ടെമ്പറേച്ചർ കുറയും. അടിയിലെത്തുമ്പോഴോടുകൂടി അത് ലിക്വിഡായിട്ട് മാറും. അതാണ് അതിൻ്റെ ഒരു പ്രവർത്തനം എന്ന് പറയുന്നത്. പിന്നെ അത് ഇരിക്കുന്ന സംബന്ധിച്ചോളം നമുക്കത് ഒരു ഇതിൽ കാണാൻ സാധിക്കും. അത് കണ്ടൻസർ ഇരിക്കുന്നത് ഏകദേശം റേഡിയേറ്ററിൻ്റെ മുന്നിലായിട്ടാണ്. അതിൻ്റെ ഒരു വീഡിയോ നമുക്ക് നോക്കാം. ഈ AC കണ്ടൻസറിന് അൾട്രാവയലറ്റ് രശ്മി ഘടിപ്പിച്ചിട്ട് ലീക്ക് ഉണ്ടോ ചെക്ക് ചെയ്യണം. അത് ചെയ്യണത് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കണം. അതാണ് ലീക്ക് കണ്ടുപിടിക്കുക. ആ ലീക്ക് കണ്ടുപിടിക്കുക റെഫ്രിജറന്റ് പുറത്തേക്ക് വരുമ്പോൾ കണ്ടുപിടിക്കാം. ആയിരിക്കുന്നതാണ് ഇപ്പോൾ നേരെ കാണുന്നതാണ് ഈ കണ്ടൻസർ എന്ന് പറയുന്നത്. ഏകദേശം റേഡിയേറ്ററിൻ്റെ തൊട്ട് മുമ്പിലായിട്ടാണ് അതവിടെ ഇരിക്കുന്നത്. അപ്പോൾ അത് റേഡിയേറ്റർ അതഴിച്ച് കണ്ടൻസർ ഇതേ പുറത്തേക്ക് എടുത്തു. ഇതിനാണ് നമ്മൾ കണ്ടൻസർ എന്ന് പറയുന്നത്. റേഡിയേറ്ററിനുള്ള ഫാനും ഇതിനും ഏകദേശം ചില വണ്ടികൾക്ക് ഒരു ഫാനായിട്ടുണ്ടാവാം, ചിലതിന് രണ്ടായിട്ടുണ്ടാവാം. അപ്പോൾ ഇത് ആ അഴിച്ചെടുത്തിട്ടുള്ള ഭാഗം അത് അവർ പുതിയ കണ്ടൻസർ ലീക്കായി ചിലതിന് കണ്ടൻസർ ചിലപ്പോൾ റിപ്പയർ ചെയ്യാൻ പറ്റിയെന്ന് വരില്ല. AC കണ്ടൻസർ പലപ്പോഴും റിപ്പയറിങ് അല്ലാത്തൊരു അവസ്ഥയിലേക്കാണ് വളഞ്ഞ് പെൻറ്റായി ഉണ്ടാവുക. അപ്പോൾ റീപ്ലേസ് ചെയ്യണമാണ് നമുക്ക് കാണുന്നത്. അവർ സീലൻ്റ് കിറ്റ് വെച്ച് ജോയിൻസിൽ ഓരോ സീലൻ്റ് കിറ്റ് വെച്ചിട്ട് അത് പിടിപ്പിക്കുകയാണ്. അത് അതിൻ്റെ ഉള്ളിലേക്ക് സീലൻ്റ് കിറ്റ് വെച്ച് സീലൻ്റ് ഇട്ടു അത് അതിൻ്റെ ഉള്ളിലേക്ക് ഇറക്കി വെച്ച് പിടിപ്പിക്കുന്നു. ഇപ്പോൾ നമുക്ക് അതിൻ്റെ കണ്ടൻസറിൻ്റെ പൊസിഷൻ എങ്ങനെയാണെന്നുള്ള ഏകദേശം ഓരോ വണ്ടിക്കും ചെറിയൊരു വ്യത്യാസങ്ങളുണ്ടാവാം. എന്നിരുന്നാലും ഏറെക്കുറെ എല്ലാ വാഹനങ്ങളിലും നമുക്ക് കണ്ടു കഴിഞ്ഞാൽ അത് മനസ്സിലാക്കാം. അതാണ് നമുക്ക് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അവരത് ഓർപ്പിക്കുന്നു.
അടുത്തതായിട്ട് റിസീവർ ഡ്രയർ. ഇവിടെ നമ്മുടെ ടെക്സ്റ്റ് ബോക്സിൽ ഡ്രയർ റിസീവർ എന്നാണ് കൊടുത്തിട്ടുള്ളത്. ബാക്കി ബുക്കുകളൊക്കെ പലപ്പോഴും റിസീവർ ഡ്രയർ എന്നാണ് കൊടുത്തിട്ടുണ്ടാവുക. ഇപ്പോൾ നമ്മളിപ്പോൾ ഇങ്ങനെ ഡ്രയർ റിസീവർ എന്ന് നമുക്ക് പഠിക്കാം. അതിന് ഫങ്ഷൻ, ദ പ്രൈമറി ഫങ്ഷൻ ഓഫ് ഈസ് ടു എൻഷുവർ ദാറ്റ് ഓൺലി ലിക്വിഡ് റെഫ്രിജറൻറ്റ് പാസസ് ടു ദി എക്സ്പാൻഷൻ വാൽവ്. ഈ കണ്ടൻസർ എന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് പോകുന്നത് എക്സ്പാൻഷൻ വാൽവിലേക്കാണ്. റിസീവർ ഡ്രയർ കഴിഞ്ഞാൽ പോകുന്നത് എക്സ്പാൻഷൻ വാൽവിലേക്കാണ്. അവിടെ വെച്ച് അത് ലിക്വിഡ് മാത്രമാണ് ആ എക്സ്പാൻഷൻ വാൽവ് കടന്നു പോകുള്ളൂ. അങ്ങനെയാണ് അതിൻ്റെ പ്രവർത്തനം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഫിൽറ്റർ ദ ഇമ്പ്യൂരിറ്റീസ് ഇൻ സിസ്റ്റം. ആ സിസ്റ്റത്തിൽ എന്തെങ്കിലും പൊടിപടലങ്ങളോ വേറെ എന്തെങ്കിലും ഇമ്പ്യൂരിറ്റീസ് ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ വാട്ടർ വേപ്പർ ഉണ്ടെങ്കിൽ അതിനെ അതിനടുത്ത് മാറ്റുക. അബ്സോർബ് മോയ്സ്ചർ ഇൻ സിസ്റ്റം. സിസ്റ്റത്തിലുള്ള മോയ്സ്ചർ, അതായത് വെള്ളത്തിൻ്റെ അംശം ഉണ്ടെങ്കിൽ അതെടുത്ത് മാറ്റുക. അതാണ് അതിൻ്റെ മെയിൻ ധർമ്മം. ഞാൻ പ്രവർത്തനം എങ്ങനെയാണെന്ന് വെച്ചെങ്കിൽ, ഹൈ പ്രഷർ ലിക്വിഡ് റെഫ്രിജറൻറ്റ് പാസസ് ഫ്രം ദി കണ്ടൻസർ ത്രൂ ദ ഇൻലെറ്റ് ലൈൻ ഇൻ ടു ദി ഡ്രയർ ആൻഡ് എ ഡ്രൈയിങ് എലിമെൻറ്റ് അബ്സോർബ്സ് മോയ്സ്ചർ ഫ്രം ദ റെഫ്രിജറൻറ്റ് ആൻഡ് ഫിൽറ്റർ ഫോറിൻ മാറ്റർ പാർട്ടിക്കിൾസ്. ഫിൽറ്ററിൻ്റെ അകത്ത് കണ്ടൻസറിൽ നിന്ന് വരുന്ന റെഫ്രിജറൻറ്റിൻ്റെ, ലിക്വിഡായിട്ടുള്ള റെഫ്രിജറൻറ്റിൽ നിന്ന് എന്തെങ്കിലും ഇമ്പ്യൂരിറ്റീസ് നമ്മൾ പറഞ്ഞൊരു ഫിൽറ്റർ ചെയ്യും. ഒപ്പം തന്നെ വെള്ളത്തിന് അംശം ഉണ്ടെങ്കിൽ വെള്ളത്തിൻ്റെ അംശം കൂടി അവർ അബ്സോർബ് ചെയ്യും. ഫ്രം ദ ഡ്രയർ ദ റെഫ്രിജറൻറ്റ് റീച്ചസ് ദി എക്സ്പാൻഷൻ വാൽവ്. അവിടെ നിന്ന് നേരെ പോകുന്നത് എക്സ്പാൻഷൻ വാൽവിലേക്കാണ്. ഒരു കംപ്രസറിൻ്റെ പടമാണ് നമ്മൾ കാണുന്നത്. അപ്പോൾ നമുക്കവിടെ ഈ ഇതിന് മുകളിലായിട്ട് നമുക്കൊരു സൈറ്റ് ഗ്ലാസ് അത് നമുക്കിവിടെ കാണാൻ സാധിക്കും. അതിലൊപ്പം തന്നെ ലെഫ്റ്റ് സൈഡിൽ നമുക്ക് കാണാൻ സാധിക്കും കണ്ടൻസർ എന്ന് പറഞ്ഞ ട്യൂബ്. അത് ഉള്ളിലേക്ക് ഇറങ്ങി ഫിൽറ്റർ ചെയ്ത് പാഡ് ചെയ്ത് അതിൻ്റെ അടിയിൽ കൂടെ കടങ്ങി മുകളിലേക്ക് എക്സ്പാൻഷൻ വാൽവിലേക്ക് പോകുന്ന ഭാഗമാണ് അവിടെ കാണിച്ചിട്ടുള്ളത്. അപ്പോൾ എക്സ്പാൻഷൻ വാൽവ് വെച്ചിട്ടാണ് അതിൽ വല്ല ഇമ്പ്യൂരിറ്റീസ് ഉണ്ടോ നോക്കലും കൂട്ടത്തിൽ അതിലത്തെ വെള്ളത്തിൻ്റെ അംശം കളയലും. അപ്പോൾ ഈ സൈറ്റ് ഗ്ലാസ്, നമുക്ക് ഏറ്റവും മുകളിലൊരു സൈറ്റ് ഗ്ലാസ് കാണുന്നുണ്ട്. ആ സൈറ്റ് ഗ്ലാസ്സിൽ നോക്കി കഴിഞ്ഞാൽ നമുക്ക് അതിനുള്ളിൽ പോകുന്ന റെഫ്രിജറൻറ്റിൻ്റെ ഉള്ളിൽ ബബിൾസ് എത്രത്തോളം ഉണ്ട്, അത് ഫോമായിട്ട് അതിങ്ങനെ പതപതയായിട്ടാണ് പോകുന്നത്, അതല്ല വെച്ചെങ്കിൽ അതിൽ ഗ്യാസ് കുറവുണ്ടോ എന്നൊക്കെ നമുക്ക് ജസ്റ്റ് കാണാം. അന്ന് എല്ലാ വാഹനങ്ങളിലും ഈ സൈറ്റ് ഗ്ലാസ് ഇല്ല. പഴയ വാഹനങ്ങളിലൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പോൾ അതിൽ സൈറ്റ് ഗ്ലാസ് എല്ലാ വാഹനങ്ങളിലും കാണുന്നില്ല. അതിന് പകരം മാനിഫോൾഡ് വെച്ചിട്ടാണ് പ്രഷർ ചെക്ക് ചെയ്യുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നമുക്കതിൻ്റെ ഈ റിസീവർ ഡ്രയർ എവിടെ ഇരിക്കണം എന്നുള്ളതിൻ്റെ നമുക്കൊരു വീഡിയോ നമുക്ക് കണ്ടു നോക്കാം. ഭാഗങ്ങൾ എവിടെ ഇരിക്കണമെന്ന് അറിയിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ നിങ്ങൾക്കിത് കാണിച്ചു തരുന്നത്. AC റിസീവർ ഡ്രയർ ഇരിക്കുന്നതാണ് നമ്മൾ റിസീവർ ഡ്രയർ. ആ കണ്ടൻസറിനോട് AC കണ്ടൻസർ തൊട്ടടുത്തിരിക്കുന്നു. അതിനടുത്ത് ഈ വലത് ഭാഗത്തിരിക്കുന്നതാണ് റിസീവർ ഡ്രയർ. അതിലൊരു പ്രഷർ റെഗുലേറ്റിംഗ് വാൽവ്, പ്രഷർ സെൻസർ അതിൽ ഓൾറെഡി ഇരിക്കുന്നുണ്ട്. ഇപ്പോൾ വളരെ ക്ലിയർ ആയിട്ട് നമുക്ക് AC കണ്ടൻസർ കാണാൻ സാധിക്കും. അത് ഓരോ വാഹനങ്ങളും ചെറിയൊരു വ്യത്യാസം ഉണ്ടാവും. AC കണ്ടൻസർ കാണുന്നു. AC കണ്ടൻസർ അല്ലെങ്കിൽ ആ കണ്ടൻസറിൽ നിന്ന് അല്ലെ ഡ്രയറിൽ നിന്ന് വർക്ക് ചെയ്യുന്നതിന് മുമ്പായിട്ട് അത് ഡിസ്കണക്ട് ചെയ്യുന്നു. നെഗറ്റീവ് ടെർമിനൽ ഡിസ്കണക്ട് ചെയ്യുന്നു. ഇതാണ് പ്രഷർ സെൻസർ. അതിൻ്റെ ഉള്ളിൽ വരുന്ന പ്രഷർ സെൻസർ അതിലുണ്ട്. കണ്ട, ഇതിൽ നമുക്ക് ഈ സൈറ്റ് ഗ്ലാസ് ഇതിനില്ല. ഈ വാഹനത്തിൽ നമുക്ക് സൈറ്റ് ഗ്ലാസ് അത് കാണാൻ സാധിക്കുന്നില്ല. അപ്പോൾ ഫിൽറ്റർ റിസീവർ ഡ്രയറാണ് അത് അഴിച്ചെടുക്കുന്നത്. 2 കണക്ഷൻ അതിലുണ്ടാവും. ഒരു ഇൻലെറ്റ് ഉണ്ടാവും, ഒരു ഔട്ട്ലെറ്റും അതിനുണ്ടാവും. അത് അടിയുന്നത് അങ്ങനെ അത് അഴിച്ച് ഊരി മാറ്റുകയാണ് ചെയ്യുന്നത്. അതിൻ്റെ പ്രഷർ വാൽവ് അതിൻ്റെ സെൻസർ ആണ് അത് അഴിച്ചെടുക്കുന്നത്. പ്രഷർ സെൻസർ നോക്കി കഴിഞ്ഞാൽ സിസ്റ്റത്തിൽ എത്രത്തോളം പ്രഷർ ഉണ്ടെന്നുള്ളത് അതിൻ്റെ സിസ്റ്റത്തിൽ അറിയാൻ സാധിക്കും. അതിൽ വളരെ ശ്രദ്ധാപൂർവമാണ് ഓറിങ്. ഇത് നമ്മൾ ഓറിങ് ഊരി മാറ്റുകയാണ്. പലപ്പോഴും നമ്മളൊരു പ്രാവശ്യം ഓറിങ് അഴിച്ചു കഴിഞ്ഞാൽ ആ ഓറിങ്ങിൻ്റെ ഗുണം പോവും. അതുകൊണ്ട് ഓറിങ് എല്ലാ പ്രാവശ്യവും അഴിച്ച് മാറ്റണമെന്നാണ് കമ്പനിക്കാർ പലപ്പോഴും പറയുന്നത്. അതിലൊരു സീലൻ്റ് കൂടി കയറ്റി ലീക്ക് ഇല്ലാതിരിക്കാനായിട്ട് പുതിയ റിസീവർ ഡ്രയറിന്ന് അഴിച്ചെടുത്ത് അതിൽ ആ സെൻസർ, പ്രഷർ സെൻസർ ആണ് അതിൽ പിടിപ്പിക്കുന്നത്. അതിൻ്റെ ഓറിങ്ങുകളൊക്കെ ഊരി മാറ്റുന്നു, പുതിയ ഓറിങ്ങുകൾ ഇടുന്നത്. കാരണം ഈ ഓറിങ്ങിന് പ്രത്യേകം ഒരു പ്രാവശ്യം അവൻ ടൈറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ ആ സെൻസിറ്റിവിറ്റി അതൊന്ന് അമർന്നിരുന്നുണ്ടാവും. പിന്നെ നമുക്ക് തന്നെ ഇപ്പോൾ ലീക്കേജ് കറക്റ്റായിട്ട് അതിന്
മെയിൻറ്റെയിൻ ചെയ്യാൻ സാധിക്കാത്തൊരവസ്ഥ വരും. അതുകൊണ്ടാണ് പലപ്പോഴും ഓറിങ് അഴിച്ചു മാറ്റുന്നത്. അപ്പോൾ പുതിയ ഓറിങ് അഴിച്ചെടുത്ത് അടിയിൽ തന്നെ ഇൻലെറ്റ് ഔട്ട്ലെറ്റും ഉണ്ട്, മുകൾ ഭാഗത്ത് സെൻസർ ഇറക്കി വെച്ചു. ഒരു പ്രഷ് ഫിറ്റാണ്. അതിനൊപ്പം തന്നെ അത് സ്ക്രൂ വെച്ച് അതിലേക്ക് ടൈറ്റ് ചെയ്യുകയും ചെയ്തു. ഇതൊരു ബ്രാക്കറ്റ് ഇട്ട് അതിനെ ടൈറ്റ് ചെയ്യാണ് ഇപ്പോൾ നമുക്ക് ചെയ്യുന്നത്. ഇത്രയാണ് നമ്മളൊരു AC സിസ്റ്റത്തിൽ ഇപ്രാവശ്യം നമ്മൾ നോക്കുന്നത്. ബാക്കി അടുത്ത ഭാഗത്തിലേക്ക് നമുക്ക് നോക്കാം.